ഹലോ, ഇപ്പൊ എല്ലായിടത്തും കൊറോണ അല്ലേ? എല്ലാവരും സേഫ് അല്ലേ? ഞങ്ങളടുത്തൊക്കെ ഇപ്പൊ കൊറോണ ആണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് കൊറോണ ആയിട്ട് ബന്ധപ്പെട്ടിട്ടില്ല ഒരു സ്കിറ്റ് ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, കോമഡി സ്കിറ്റ്. അപ്പൊ എല്ലാവരും റെഡി ആയില്ലേ നമ്മളെ കോമഡി സ്കിറ്റ് കാണാൻ? വരൂ. അമ്മല്ലേ പറഞ്ഞേ പുതിയ ഉടുപ്പൊന്നും കല്യാണത്തിന് നാലഞ്ച് ആൾക്കാരെ ഉണ്ടാവുന്നെ. ആ നാലഞ്ച് ആൾക്കാരെ ഇല്ല, എന്തിനു പുതിയ ഉപ്പാലിടുന്ന ഒരു കൊറോണ കാരണം. ഇതെന്തെങ്കിലും മാല പൊട്ടിച്ച ആകെ ഉണ്ടായ സ്വർണ്ണ മാല, അത് അത് അങ്ങനാക്കി വെച്ചു. കൊറോണ ഇല്ലെങ്കിൽ സ്വന്തം ആങ്ങളുടെ കല്യാണം എങ്ങനെ ആഘോഷിക്കണ്ടായിരുന്നു? ഒരു ഡ്രസ് എടുക്കാൻ പോകാൻ കഴിയില്ല, ഒരു സ്വർണ്ണ എടുക്കാൻ പോകാൻ കഴിയില്ല. ആർക്കോ വന്ന കൊറോണ, ആർക്കേ ഉള്ളൂ, നമ്മക്കില്ല. അതന്നെ ഞാനും പറയുന്നത്, ആർക്കും ഉള്ള കൊറോണ അമ്മ പോയാലും അങ്ങനെ ഞാൻ ചോദിക്കുന്നു. നമ്മ ശ്രദ്ധിച്ചാ പോരെ, ഒരു ഡ്രസ് മാസ്ക് എടുക്കണം, അത്രയാണ്. കൊറോണ എങ്ങനെ ഭഗവാനെ വന്നത്? നിനക്ക് സ്വർണ്ണ എടുക്കണ്ട, സദ്യ കൊടുക്കണ്ട, ചെലവ്യാ. കൊറോണ ആയിട്ട് അങ്ങനെ കൊണ്ടിട്ട് മറച്ചു ഞാൻ പറഞ്ഞിട്ടു പുറത്തു പോവാൻ ഇനിപ്പോ കൊറോണ ആയിട്ട്. ഹലോ ഹലോ, ആര് കല്യാണിയാ? ഓ, ഞാൻ നിന്നെ ഓർത്തതേ ഉള്ളൂ. എന്തെങ്ങനെ നിന്നെ കാണാനേ ഇല്ലല്ലോ. ഒന്നും പറയണ്ടേ, കൊറോണ ആണ്ടേടി പോല. നീ ആ മാതാവ് സിനിമ സീരിയൽ കണ്ടിട്ടേ? യൂ, അതിലാ ജോക്കർ ഉണ്ടായി, അതും പോയി. ആ കുഞ്ഞിന്റെ അവസ്ഥ എന്തെന്നാക്കോ എന്തോ. നീ കണ്ടിട്ടണേ? അതിനെ കുറിച്ച് ഒന്നും പറയണ്ടേ. മോന് ഗൾഫെന്ന് വന്നതിന് ശേഷം ഒന്നും നോക്കാനോ, ഒടുക്കത്തെ ഒരു ന്യൂസ് ഉണ്ടല്ലോ അപ്പൊ എട്ട് മണിക്ക്, അതും കുത്തിയിരിക്കും. ഒന്നും കാണാനും വിടൂല, ഒരു സീരിയലും നോക്കാൻ വിടൂല. അങ്ങനത്തെ കഥ. വേറെ എന്തെന്തണേ നാട്ടില് വിശേഷം പറയേ. നീ അറിഞ്ഞില്ല, ആ സരോജിന്റെ വീട്ടിലില്ലേ കൊറോണയിലും ആ ശവം കൊണ്ടാന്ന് വരുന്ന വണ്ടിയില്ലേ, അതിന് നിർത്തിട്ടുണ്ടായിനി ആടെ. എന്താവും എന്തോ. ആദ്യാ നീ ഒന്ന് പോണ്ടോ അങ്ങോട്ട്. അയ്യോ, എപ്പത് നാറിഞ്ഞിട്ടല്ല. ഇന്നലെ റിപ്പോർട്ട് വന്നതോലു. എന്തെന്ന് പറയാന്, ഞാൻ മിഞ്ഞാന്ന് കറിവേപ്പില വരയ്ക്കാൻ പോയിട്ടുണ്ടായിന് ആടെ. ഓ അതെയാ, ആയിനെ ആരോ വന്നിട്ടുണ്ട്, ഞാൻ വെക്കുന്നുണ്ട്, പിന്നെ വിളിക്കാം. മോളെ അയച്ചു, ആ വർക്ക് നടത്തിട്ട് ഞാന് എവിടെ പോയിട്ടാണേ. അപ്പത്തെ കല്യാണല്ലേ ഇപ്പൊ വിളിച്ചത്. ഓള് കറിവേപ്പില അരിക്കാൻ പോയില്ലോ, കൃഷ്ണായി വയസ്സം കാലത്ത് അനക്കൊന്നും വെത്തല്ലേ ഭഗവാൻ. അങ്ങനെയൊന്നും വരില്ല അമ്മമ്മ. അതിന് എന്നെ ഓർത്തിട്ടല്ല, നിന്നെയും കണ്ണനെ ഓർത്തിട്ടല്ല എനക്ക് പേടി. ഭഗവാൻ കൃഷ്ണ. അമ്മേ, അപ്പുറത്തവർക്ക് കോവിഡ് അല്ലേ, അപ്പൊ അപ്പുറത്തേക്ക് അങ്ങനെ പോവാവോ അമ്മേ? ഇപ്പൊ പറയാട്ടാ. ആവൂസേ അമ്മ, ഇപ്പൊ അപ്പുറത്ത് അവർക്ക് ചായയും തിന്നാൻ കൊണ്ടുകൊടുക്കാനല്ലേ പോയത്. അമ്മ മാസ്ക് കിട്ടിയിട്ടുണ്ടായിട്ട് സാനിറ്റൈസർ അമ്മ കൊണ്ടുപോയി. അമ്മ അവർക്ക് കൊടുത്തു കഴിഞ്ഞ് സാനിറ്റൈസർ യൂസ് ചെയ്തു, പിന്നെ ഇവിടെ വന്ന് കൈയൊക്കെ വാഷ് ചെയ്ത് എന്നിട്ടല്ല അമ്മ നിന്നോട് മിണ്ടാൻ നിന്നത്. അമ്മ ഒരാൾക്ക് കൊറോണ വന്നിനെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ എന്താ വേറെ ഒരു രോഗം വന്നാൽക്ക് ആക്കാൻ പാടില്ല. നമുക്ക് നാളെ വന്നാലോ, നമ്മ അവര് ശ്രദ്ധിക്കും വേണം, പക്ഷെ നമ്മള് നമ്മക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കും. അങ്ങനെ നമ്മള് നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാല് നമുക്കും വരില്ല, അവർക്കും അവർക്കുള്ളത് പോവുകയും ചെയ്യും. അപ്പൊ മനസ്സിലായ? അപ്പൊ കൊറോണ നമുക്ക് പേടിക്കണ്ട, നമ്മൾ ശ്രദ്ധിച്ചാ മാത്രം മതി കേട്ടോ. ഇനി പ്രശ്നമൊന്നുമില്ലല്ലോ, പേടിയൊന്നുമില്ലല്ലോ. ഇനി ആരെങ്കിലും കുഞ്ഞിനോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് പറഞ്ഞു കൊടുക്കണം, അവർക്കറിയില്ല. മനസ്സിലായില്ലേ? മനസ്സിലായി. ബൊമ്പത്തി.
ഒരാള് വരുന്നണ്ടപ്പോ കുറച്ച് സമാധാനായിട്ടുണ്ടായി. ഇത്ര ദിവസമായി ഇങ്ങനെ വന്നിട്ടിരിക്കുന്നു, ഒരാളെ കാണണല്ലോ. എങ്ങനെ ഉണ്ടായ പാർലർ? ഇപ്പോ നാലഞ്ച് മാസായി വാടക കൊടുക്കാനില്ല. ഓണറിനോട് എന്ത് പറയും? ലോൺ അടച്ചിട്ടില്ല. നമ്മളെല്ലാം അവസ്ഥ ഈ ഗവൺമെന്റ് അറിയാനുണ്ട്. മറ്റുള്ളവർക്ക് പകരണ്ടാറിട്ട് തുറക്കണ്ടാ പറയുന്നു, അതുകൊണ്ട് ആരും വരുന്നില്ല. വെറുതെ തുറന്നു വെച്ചിട്ട് ഈച്ചനാട്ടിക്കൊണ്ടിരിക്കും. നീച്ചക്ക് കൊറോണ എങ്ങാനും വന്നാ മതി. നമ്മളെല്ലാം അവസ്ഥ ആരോട് പറയാം? നമുക്കുള്ള ബുദ്ധിമുട്ട്, വീട്ടിൽ രണ്ട് പിള്ളേരുണ്ട്, അവരെല്ലാം എങ്ങനെ നോക്കല്, ചെലവ്, ഇത് ആരാനും അറിയാനുണ്ട. എന്തെങ്കിലും ആർക്കും ഉണ്ട ബുദ്ധിമുട്ട് അറിയാൻ? നമ്മളെ ബുദ്ധിമുട്ട് ആർക്കും അറിയുന്നുണ്ട്? കാണുമ്പോ ഇല്ല, പാർലറുണ്ട്, സെറ്റപ്പ് തന്നെ. റീച്ച പോലും വരുന്നില്ല, നമുക്കെല്ലാം അറിയാം. സങ്കടായിട്ട് പാർലർ നല്ല ഇത് തുടങ്ങിയാൽ നല്ല ലാഭം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് തുടങ്ങിയത്. ഇങ്ങനത്തൊരു മഹാമാരി വരും അമ്മ അറിഞ്ഞപ്പോ. ആ ഒന്നില്ല, ഞാൻ ഇവിടെ ഇങ്ങനെ അറ്റക്കന്നെ പറഞ്ഞുകൊടുക്കുക, നമ്മളെ അവസ്ഥ പറഞ്ഞുകൊടുക്കണ്ടായത്. ആ എവിടെ പോയത്? ആ ത്രെഡ് ചെയ്യാനുണ്ടാ? ചെയ്യുന്നില്ല അല്ലേ? ഓ ആയി ആയി, വേണ്ട വിളിക്കട്ടാ. ഇവിടെ ത്രെഡിങ് വരും ചോദിച്ച്, എന്തിനും അർത്ഥം ഇരിക്കുന്ന സമയം. 3 മണിയായി, പോവാ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടായില്ലേ? ഞാനൊരു സങ്കടം പറയട്ടെ, ഞങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന വീഡിയോക്ക് വ്യൂവേഴ്സ് ഭയങ്കര കുറവാ. നിങ്ങൾ ഞങ്ങളുടെ ഓരോരോ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണേ. കൊടുക്കില്ലേ? അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, പിന്നെ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ ബൈ.